कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. അധ്യായം 9. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. അപ്പൊ നമ്മൾ 9ാമത്തെ അധ്യായം ഭീഷ്മദേവന്റെ വിയോഗത്തെ കുറിച്ചാണ് അല്ലെ. 9ാമത്തെ അധ്യായം ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഭീഷ്മദേവന്റെ വിയോഗം. അപ്പൊ നമ്മളതില് എത്ര ശ്ലോകം എടുത്തു? 6, 7 അല്ലെ. ഇന്നലെ എടുത്തത് ആണോ? 7 വരെ എടുത്തു മാതാജി. 7 വരെ എടുത്തു നമ്മൾ. അപ്പൊ ഇന്നലെ കുറെ ഋഷിമാരൊക്കെ കണ്ടു അല്ലെ. നമ്മള് ഋഷിമാരെ കുറിച്ച് പറഞ്ഞത് അല്ലെ. കുറെ രാജർഷി, ഋഷി, ദേവർഷി, ബ്രഹ്മർഷി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആരൊക്കെ കുറച്ച് ഋഷിമാരെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയാണ്? വ്യാസമഹർഷിയെ കുറിച്ച് പറഞ്ഞു, അത് നമുക്ക് അറിയുന്നതായിരുന്നു. ബൃഹദ്ദശൻ, ഭരദ്വാജൻ, പിന്നെ ആരായിരുന്നു? പരശുരാമനെ കുറിച്ച്, വസിഷ്ഠ മഹർഷിയെ കുറിച്ച്, ഇന്ദ്രപ്രമദൻ, ത്രിതൻ, അസിതൻ, കക്ഷിവാൻ, അത്രി, കൗശികൻ, സുദർശൻ. അപ്പൊ ഇന്നലെ ഋഷിമാരെ കുറിച്ചാണ് നമ്മൾ കണ്ടത്. ഇനി നമ്മൾ അടുത്ത ശ്ലോകത്തിലേക്ക് ഇന്ന് പോകാം. 8ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 8. അന്യച്ച മുനയോ ബ്രഹ്മൻ ബ്രഹ്മരാതാദയോ മല ശിഷ്യൈരൂപേത ആജഗ്മു കശ്യപാംഗിരസാദയഃ. അന്യച്ച മുനയോ ബ്രഹ്മൻ ബ്രഹ്മരാതാദയോ മല ശിഷ്യൈരൂപേത ആജഗ്മു കശ്യപാംഗിരസാദയഃ. ചൊല്ലിക്കോളൂ. മുനിയോ ബ്രഹ്മൻ ബ്രഹ്മരാധാദയോ
ഹരേ കൃഷ്ണ. അന്യേ മറ്റനേകർ ച മുനയ മുനിമാർ ബ്രഹ്മൻ ഹേ ബ്രാഹ്മണരെ ബ്രഹ്മരാധ ശുകദേവ ഗോസ്വാമി ആദയ അതുപോലുള്ള മറ്റുള്ളവരും അമല പരിപൂർണമായി പരിശുദ്ധരായ ശിഷ്യന്മാരാൽ ഉപേത സമേതരായി ആ ജഗ്മു എത്തി കശ്യപൻ അങ്കിരസൻ ആദയ മറ്റുള്ളവർ. എവിടെയാണ് എല്ലാവരും വരുന്നത്? എവിടെയാണ് ഇപ്പൊ എല്ലാവരും? ഭീഷ്മരുടെ ഭീഷ്മര് ശരശയ്യയിൽ കിടക്കാണ്. അവിടേക്ക് വരുന്ന അടുത്തേക്ക്. അനന്തരം ശുകദേവ ഗോസ്വാമിയെ പോലുള്ള അനേകരും മറ്റ് വിശുദ്ധാത്മാക്കളും കശ്യപനും അങ്കിരസനും മറ്റുള്ളവരും അവരവരുടെ ശിഷ്യരുമൊത്ത് അവിടെ ആഗതരായി. അപ്പൊ ആരൊക്കെ വന്ന? ശുകദേവ ഗോസ്വാമിയെ പോലുള്ള മറ്റനേകം പേര്, വിശുദ്ധാത്മാക്കള്, കശ്യപൻ, അങ്കിരസ് തുടങ്ങിയവരൊക്കെ ശിഷ്യന്മാരൊത്തും അവിടെ ആഗതരായി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ശുകദേവ ഗോസ്വാമി ബ്രഹ്മരാധൻ. ഫസ്റ്റ് ശുകദേവ ഗോസ്വാമിയെ കുറിച്ചാണ് പറയുന്നത്. ശ്രീ വ്യാസദേവന്റെ സൂതനും ശിഷ്യനുമായ ഇദ്ദേഹത്തെ വ്യാസദേവൻ ആദ്യം മഹാഭാരതവും പിന്നെ ശ്രീമദ് ഭാഗവതവും അഭ്യസിപ്പിച്ചു. ഗന്ധർവന്മാരുടെയും യക്ഷന്മാരുടെയും രാക്ഷസന്മാരുടെയും സദസ്സിൽ ശുകദേവ ഗോസ്വാമി മഹാഭാരതത്തിന്റെ 14 ലക്ഷം ശ്ലോകങ്ങൾ പാരായണം ചെയ്തു. അദ്ദേഹം ശ്രീമദ് ഭാഗവതം ആദ്യമായി മഹാരാജാവ് പരീക്ഷത്തിന്റെ സാന്നിധ്യത്തിൽ ആഖ്യാനം ചെയ്തു. തന്റെ പിതാവിൽ നിന്ന് അദ്ദേഹം എല്ലാ വേദസാഹിത്യങ്ങളും പൂർണ്ണമായും അധ്യയനം ചെയ്തു. ധാർമ്മിക തത്വങ്ങളിൽ അഗാധ പാണ്ഡിത്യമുള്ളതാകയാൽ അദ്ദേഹം പരിപൂർണമായും പരിശുദ്ധാത്മാവായിരുന്നു. ശുകദേവ ഗോസ്വാമി യുധിഷ്ഠിര മഹാരാജാവിന്റെ രാജസദസ്സിലും പരീക്ഷിത് മഹാരാജാവിന്റെ ഉപവാസ വേളയിലും സന്നിഹിതനായിരുന്നുവെന്ന് മഹാഭാരത സഭാപർവം 4:11 മനസ്സിലാക്കാം. ശ്രീല വ്യാസദേവന്റെ ആധികാരിക ശിഷ്യൻ എന്ന നിലയിൽ അദ്ദേഹം തന്റെ പിതാവിന്റെ അടുക്കൽ നിന്നും ധാർമ്മിക തത്വങ്ങളെയും ആത്മീയ മൂല്യങ്ങളെയും സംബന്ധിച്ച് വിശദമായി അന്വേഷിച്ച് ഗ്രഹിച്ചു. ഇപ്പോ ഇവിടെ ശുകദേവ ഗോസ്വാമിയെ കുറിച്ചാണ് പറയുന്നത്. ശുകദേവ ഗോസ്വാമി വ്യാസദേവന്റെ പുത്രനാണ്, മാത്രമല്ല ശിഷ്യനുമാണ്. അദ്ദേഹം മഹാഭാരതവും ഭാഗവതവും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു തന്റെ മകനായിട്ടുള്ള ശുകദേവ ഗോസ്വാമിക്ക്. ഗന്ധർവന്മാരുടെയും യക്ഷന്മാരുടെയും രാക്ഷസന്മാരുടെയും സദസ്സിൽ ശുകദേവ ഗോസ്വാമി മഹാഭാരതത്തിന്റെ 14 ലക്ഷം ശ്ലോകങ്ങള് പാരായണം ചെയ്തു. മാത്രമല്ല പരീക്ഷത്തിന്റെ സാന്നിധ്യത്തിൽ ശ്രീമദ് ഭാഗവതം ആദ്യമായി പരീക്ഷത്തിന് പറഞ്ഞു കൊടുത്തതും ആരാണ്? ആഖ്യാനം ചെയ്തതും ശുകദേവ ഗോസ്വാമിയാണ്. പിതാവിൽ നിന്ന് എല്ലാ വേദസാഹിത്യങ്ങളും പൂർണ്ണമായിട്ടും പഠിച്ചു. ധാർമ്മിക തത്വങ്ങളിൽ അഗാധമുള്ള പാണ്ഡിത്യം ഉണ്ടായിരുന്നു. പരിപൂർണമായിട്ടും പരിശുദ്ധാത്മാവായിരുന്നു ശുകദേവ ഗോസ്വാമി. യുധിഷ്ഠിര മഹാരാജാവിന്റെ രാജസദസ്സിലും പരീക്ഷിത് മഹാരാജാവിന്റെ രാജസദസ്സിലും അദ്ദേഹം സന്നിഹിതനായിരുന്നുവെന്ന് മഹാഭാരതത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല വ്യാസദേവന്റെ ആധികാരിക ശിഷ്യൻ എന്ന നിലയിൽ അദ്ദേഹം തന്റെ പിതാവിന്റെ അടുക്കൽ നിന്നും ധാർമ്മിക തത്വങ്ങളും ആത്മീയ മൂല്യങ്ങളെയും സംബന്ധിച്ച് വിശദമായിട്ട് അന്വേഷിച്ച് പഠിച്ചു മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി പറയുന്നത് ആത്മീയ ലോകം പ്രാപ്തമാക്കാനുള്ള യോഗമാർഗം, പ്രായോഗിക ജ്ഞാനം, കാമ്യകർമ്മം തമ്മിലുള്ള അന്തരം, ആത്മസാക്ഷാത്കാര പ്രാപ്തിക്കുള്ള മാർഗങ്ങൾ, 4 ആശ്രമങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം, ദിവ്യോത്തമ പുരുഷന്റെ മഹോന്നത പദവി, ഭഗവാനെ മുഖാമുഖം ദർശിക്കാനുള്ള പ്രക്രിയ, ജ്ഞാനം നേടാൻ അർഹനായ വ്യക്തി ആര്, പഞ്ചഭൂതങ്ങളെ സംബന്ധിച്ച് പരിചിന്തനം, ബുദ്ധിയുടെ വിശിഷ്ട സ്ഥാനം, ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും കുറിച്ചുള്ള അവബോധം, ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ, ഭൗതിക ശരീരത്തിന്റെ പ്രവർത്തന തത്വങ്ങൾ, സ്വാധീന ശക്തിയുള്ള ഭൗതിക പ്രകൃതിയുടെ ലക്ഷണങ്ങൾ, നിരന്തര ആഗ്രഹമാകുന്ന വൃക്ഷം, മാനസിക പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം സംബന്ധിച്ച് അഭ്യസിപ്പിച്ച് വ്യാസദേവനും ശുകദേവ ഗോസ്വാമിയെ സംതൃപ്തനാക്കി. അപ്പൊ കുറെ കാര്യങ്ങളെ കുറിച്ച് അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നതായിട്ട് പറയാണ്. കുറെ കാര്യങ്ങൾ പറഞ്ഞു. എന്തൊക്കെയാ പറഞ്ഞത്? ആത്മീയ ലോകം പ്രാപ്തമാക്കാനുള്ള യോഗാമാർഗം, യോഗാശക്തികളെ കുറിച്ച്, പ്രായോഗികമായിട്ടുള്ള ജ്ഞാനം, പിന്നെ കാമ്യകർമ്മവും
കാമ്യകർമ്മവും തമ്മിലുള്ള പ്രായോഗിക ജ്ഞാനവും കാമ്യകർമ്മവും തമ്മിലുള്ള അന്തരം, ആത്മസാക്ഷാത്കാര പ്രാപ്തിക്കുള്ള മാർഗങ്ങൾ എന്താണ്, 4 ആശ്രമങ്ങളെ കുറിച്ച്, ഭഗവാന്റെ പദവിയെ കുറിച്ച്, ഭഗവാനെ മുഖാമുഖം ദർശിക്കാനുള്ള പ്രക്രിയ, ജ്ഞാനം നേടാൻ അർഹമായിട്ടുള്ള വ്യക്തി ആരാണ്, പഞ്ചഭൂതങ്ങളെ കുറിച്ച്, ബുദ്ധിയുടെ വിശിഷ്ട സ്ഥാനം, ഭൗതിക പ്രകൃതിയെയും ജീവാത്മാവിനെയും കുറിച്ചുള്ള അവബോധം, ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്, ഭൗതിക ശരീരത്തിന്റെ പ്രവർത്തന തത്വങ്ങള്, സ്വാധീന ശക്തി ഉള്ള ഭൗതിക പ്രകൃതിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, നിരന്തര ആഗ്രഹമാകുന്ന വൃക്ഷം, പിന്നെന്താണ് മാനസിക പ്രവർത്തനങ്ങള് എന്നിവയെല്ലാം സംബന്ധിച്ച് ആര് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു, ശുകദേവ ഗോസ്വാമി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. വ്യാസദേവൻ അത് ഒക്കെ അഭ്യസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ അദ്ദേഹം തന്റെ പിതാവിന്റെയും നാരദന്റെയും അനുമതിയോടെ സൂര്യഗ്രഹത്തിൽ ഗമിച്ചിരുന്നു. അപ്പോ ഇദ്ദേഹത്തിന് എന്ത് സാധിച്ചിരുന്നു, സൂര്യഗ്രഹത്തിലേക്കൊക്കെ പോകാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. മഹാഭാരതം ശാന്തി പർവ്വത്തിൽ അദ്ദേഹത്തിന്റെ ശൂന്യാകാശ യാത്രയെ സംബന്ധിച്ച വിവരണം നൽകിയിട്ടുണ്ട്. അപ്പൊ മഹാഭാരതം ശാന്തി പർവ്വത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അവസാനം അദ്ദേഹം അതീന്ദ്രിയ ധാമം പ്രാപ്തമാക്കി. അരണേയൻ, അരുണിസുതൻ, വയ്യാസഖി, വ്യാസാത്മജൻ എന്നിങ്ങനെ വിവിധ നാമങ്ങളിൽ അദ്ദേഹം അറിയപ്പെടുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ പല പേരുകളാണ് ഇവിടെ പറയുന്നത്. ഇനി കശ്യപൻ, പ്രജാപതികളിൽ ഒരാൾ, മരീചി സുതൻ, പ്രജാപതി ദക്ഷന്റെ മരുമക്കളിൽ ഒരുവൻ, ആനകളെയും ആമകളെയും ഭക്ഷണമായി സ്വീകരിച്ചിരുന്ന പക്ഷിശ്രേഷ്ഠൻ ഗരുഡന്റെ പിതാവാണ് കശ്യപൻ. അതിഥി, തിഥി, ധനു, കാഷ്ഠ, അരിഷ്ട, സുരസ, ഇള, മുനി, ക്രോധാവശ, താമ്ര, സുരഭി, സരമ, തിവി എന്നീ 13 ദക്ഷപുത്രിമാരെ ഇദ്ദേഹം വിവാഹം ചെയ്തു. ഈ പത്നിമാരിൽ ദേവന്മാരും അസുരന്മാരുമായ നിരവധി പുത്രന്മാർക്ക് ജന്മം നൽകുകയും ചെയ്തു. കശ്യപന്റെ ആദ്യ ഭാര്യയായ അതിഥിയിൽ 12 ആദിത്യന്മാർ ജന്മം കൊണ്ടു. അവരിൽ ഒരാളാണ് ഭഗവത് അവതാരമായ വാമനൻ. അർജുനന്റെ ജനന സമയത്ത് ഈ ശ്രേഷ്ഠ മുനിയും സന്നിഹിതനായിരുന്നു. പരശുരാമനിൽ നിന്നും ഇദ്ദേഹത്തിന് ഈ ലോകം മുഴുവൻ സമ്മാനമായി ലഭിച്ചു. പിന്നീട് അദ്ദേഹം പരശുരാമനോട് ലോകത്തു നിന്നും പുറത്തു പോകാൻ ആവശ്യപ്പെട്ടു. ഇദ്ദേഹത്തിന്റെ മറ്റൊരു നാമം അരിഷ്ടനേമി എന്നാകുന്നു. അദ്ദേഹം പ്രപഞ്ചത്തിന്റെ ഉത്തരഭാഗത്താണ് ജീവിക്കുന്നത്. ഇപ്പൊ കശ്യപൻ എന്ന് പറഞ്ഞാല് പ്രജാപതികളിൽ ഒരാളാണ്, മരീചി സുതനാണ്, പ്രജാപതി ദക്ഷന്റെ മരുമക്കളിൽ ഒരുവനാണ്. പ്രജാപതിയുടെ മക്കളെ വിവാഹം കഴിച്ചിരിക്കുന്നത് ഇദ്ദേഹമാണ്. പക്ഷിശ്രേഷ്ഠൻ ഗരുഡന്റെ പിതാവാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യമാരുടെ പേരുകളാണ് പറഞ്ഞത് അല്ലെ. കശ്യപന്റെ അതിഥി, തിഥി, ധനു, കാഷ്ഠ, അരിഷ്ട, സുരസ, ഇള, മുനി, ക്രോധവശ, താമ്ര, സുരഭി, സരമ, തിമി ഈ 13 ദക്ഷപുത്രിമാര് ഇദ്ദേഹം വിവാഹം കഴിച്ചു. അതില് ദേവന്മാരുമായിട്ടും അസുരന്മാരായിട്ടും നിരവധി പുത്രന്മാർക്ക് ജന്മം നൽകി. ആദ്യ ഭാര്യയായിട്ടുള്ള അതിഥിയിൽ 12 ആദിത്യന്മാർക്ക് ജന്മം നൽകി. അവരിൽ ഒരാളാണ് ഭഗവാന്റെ അവതാരമായിട്ടുള്ള വാമനൻ. പിന്നെ അർജുനന്റെ ജനന സമയത്തും ഈ മുനി ഉണ്ടായിരുന്നു. പരശുരാമനിൽ നിന്ന് ഇദ്ദേഹം ഈ ലോകം മുഴുവൻ സമ്മാനമായിട്ട് ഇദ്ദേഹത്തിന് ലഭിച്ചു. പക്ഷെ അതിനുശേഷം എന്ത് ചെയ്തു, പരശുരാമനോട് ഈ ലോകത്തു നിന്ന് പുറത്തു പോകാനായിട്ട് ആവശ്യപ്പെട്ടു. ഇദ്ദേഹത്തിന്റെ മറ്റൊരു നാമമാണ് അരിഷ്ടനേമി. പ്രപഞ്ചത്തിന്റെ ഉത്തരഭാഗത്താണ് അദ്ദേഹം ജീവിക്കുന്നത്. ഈ അങ്കിരസൻ, അങ്കിര മഹർഷിയുടെ പുത്രനായ ഇദ്ദേഹം ദേവന്മാരുടെ പുരോഹിതനായ ബൃഹസ്പതി എന്നും അറിയപ്പെടുന്നു. അപ്പൊ അങ്കിരസൻ ബൃഹസ്പതി എന്നും അറിയപ്പെടുന്നുണ്ട്, ദേവന്മാരുടെ പുരോഹിതനായിട്ടുള്ള. ദ്രോണാചാര്യർ ഇദ്ദേഹത്തിന്റെ ഭാഗിക അവതാരമാണെന്ന് പറയപ്പെടുന്നു. അസുര ഗുരുവായ ശുക്രാചാര്യരെ ഇദ്ദേഹം വെല്ലുവിളിച്ചു. ഇദ്ദേഹത്തിന്റെ പുത്രനായ കചൻ ഭരദ്വാജ മുനിക്ക് ആഗ്നേയാസ്ത്രം ആദ്യമായി നൽകി. വിഖ്യാത നക്ഷത്രങ്ങളിൽ ഒന്നായ ചന്ദ്രമാസി എന്ന പത്നിയിൽ ഇദ്ദേഹം 6 പുത്രന്മാർക്ക്, അഗ്നിദേവനെ പോലുള്ള 6 പുത്രന്മാർക്ക് ജന്മം നൽകി. ബഹിരാകാശത്തു കൂടി സഞ്ചരിക്കാൻ കഴിയുമായിരുന്നതിനാൽ ബ്രഹ്മലോകം, ഇന്ദ്രലോകം എന്നീ ലോകങ്ങൾ പോലും സന്ദർശിക്കാൻ ഇദ്ദേഹത്തിന് സാധ്യമായിരുന്നു. അസുരന്മാരെ പരാജയപ്പെടുത്തുന്നതിനെ സംബന്ധിച്ച് ഇദ്ദേഹം സ്വർഗരാജാവായ ഇന്ദ്രനെ ഉപദേശിച്ചിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഇന്ദ്രനെ ശപിക്കുകയും അങ്ങനെ ഒരു പന്നിയായി ഭൂമിയിൽ ജനിക്കേണ്ടി വന്ന ഇന്ദ്രൻ സ്വർഗത്തിലേക്ക് മടങ്ങാൻ വിസമ്മതിക്കുകയും ചെയ്യുകയുണ്ടായി. മായാശക്തിയുടെ വശ്യശക്തി അത്രത്തോളമുണ്ട്. പകരമായി സ്വർഗരാജ്യം വാഗ്ദാനം ചെയ്താലും ഒരു പന്നി പോലും തന്റെ ഭൗതിക ഭോഗങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. വിവിധ ലോകങ്ങളിലെ നിവാസികളുടെ ആത്മീയ ആചാര്യനാണ് അങ്കിരസൻ. അപ്പൊ അടുത്ത മഹർഷിയാണ് അങ്കിരസ മഹർഷി.
അങ്കിര മഹർഷിയുടെ പുത്രനാണ് ആര്? അങ്കിരസൻ. ദേവന്മാരുടെ പുരോഹിതനായിട്ടുള്ള ബൃഹസ്പതി എന്നും ഇദ്ദേഹം അറിയപ്പെടുന്നു. ദ്രോണാചാര്യർ ഇദ്ദേഹത്തിന്റെ ഭാഗികമായിട്ടുള്ള അവതാരമാണെന്നാണ് പറയുന്നത്. പിന്നെ ഒരിക്കല് ശുക്രാചാര്യർ ഇദ്ദേഹത്തെ വെല്ലുവിളിച്ചു. ഇദ്ദേഹത്തിന്റെ പുത്രനായിട്ടുള്ള ഭരദ്വാജ മുനിക്ക് ആഗ്നേയാസ്ത്രം ആദ്യമായിട്ട് നൽകി. പിന്നെന്താണ്, ചന്ദ്രമാസി എന്ന പത്നിയിൽ ഇദ്ദേഹം 6 പുത്രന്മാർക്ക് ജന്മം നൽകി. ഇനി ഇദ്ദേഹത്തിന് എന്ത് കഴിയുമായിരുന്നു? ബഹിരാകാശത്ത് കൂടി സഞ്ചരിക്കാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ ഇദ്ദേഹം ബ്രഹ്മലോകം, ഇന്ദ്രലോകം പോലുള്ള ലോകങ്ങളിലൊക്കെ സന്ദർശിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. മാത്രമല്ല ഇന്ദ്രനെ ഉപദേശിക്കുന്നുണ്ടായിരുന്നു. അസുരന്മാരെ പരാജയപ്പെടുത്തുന്നതിനെ സംബന്ധിച്ച് ഇന്ദ്രന് ഉപദേശങ്ങളും നൽകിയിരുന്നു. പിന്നെ ഇന്ദ്രനെ ശപിക്കുകയും ചെയ്തു. അങ്ങനെ പന്നിയായിട്ട് ഭൂമിയില് ജനിച്ചു. പക്ഷെ അതിനുശേഷം ശാപം മാറിയിട്ട് തിരിച്ച് പോവാനായിട്ട് ആര് സമ്മതിച്ചില്ല? ആ ഇന്ദ്രൻ സമ്മതിച്ചില്ല. പന്നിയായിട്ട് ഇന്ദ്രന് സമ്മതം ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് പറയുന്നതാണ് ഇവിടെ മായ. അത്രയും മായാശക്തിയുടെ വശ്യശക്തി അത്രത്തോളം ഉണ്ടെന്ന് പറയാണ്. സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോകാനായിട്ട് ഇന്ദ്രൻ വിസമ്മതിച്ചില്ല. അപ്പൊ മായാശക്തിയുടെ വശ്യശക്തി അത്രത്തോളം ഉണ്ട്. പകരമായിട്ട് സ്വർഗരാജ്യം വാഗ്ദാനം ചെയ്താൽ പോലും ഒരു പന്നി പോലും എന്തിനാഗ്രഹിക്കുന്നില്ല? ഈ ഭൗതികമായിട്ടുള്ള ഭോഗങ്ങൾ ഉപേക്ഷിക്കാനായിട്ട് തയ്യാറല്ല എന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം വിവിധ ലോകങ്ങളിലെ നിവാസികളുടെ ആത്മീയ ആചാര്യനും കൂടിയാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 9. താൻ സമേതാൻ മഹാഭാഗാൻ ഉപലഭ്യാവസുത്തമഃ പൂജയാമാസ ധർമ്മജ്ഞോ ദേശകാലാവിഭാഗവിത്. താൻ സമേതാൻ മഹാഭാഗാൻ ഉപലഭ്യാവസുത്തമാം പൂജയാമാസ ധർമ്മജ്ഞോ ദേശകാലാവിഭാഗവിത്. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. താൻ അവരെല്ലാം സമേതാൻ ഒരുമിച്ച് കൂടി മഹാഭാഗൻ എല്ലാവരും അതിപ്രബലർ ഉപലഭ്യ സ്വീകരിച്ച ശേഷം വസു ഉത്തമ വസുക്കളിൽ ഉത്തമൻ അതായത് ഭീഷ്മദേവൻ പൂജയാം ആസ സ്വാഗതം ചെയ്തു ധർമ്മജ്ഞ ധാർമ്മിക തത്വങ്ങൾ അറിയുന്നവൻ ദേശം കാലം വിഭാഗവിത് കാലങ്ങളുടെ മാറ്റമനുസരിച്ചുള്ള ക്രമീകരണം അറിയുന്നവൻ വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വസുക്കളിൽ വെച്ച് ഏറ്റവും മഹാനായ ഭീഷ്മദേവൻ അവിടെ സമ്മേളിതരായ ശക്തരും ശ്രേഷ്ഠരുമായ എല്ലാ ഋഷിമാരെയും സ്വീകരിച്ച് സ്വാഗതം അരുളി. കാരണം ദേശകാലം അനുസരിച്ചുള്ള ധാർമ്മിക തത്വങ്ങളെല്ലാം അദ്ദേഹത്തിന് കൃത്യമായി അറിയാമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ധാർമ്മിക തത്വങ്ങൾ ദേശവും കാലവും ഒക്കെ അനുസരിച്ചുള്ള ധാർമ്മിക തത്വങ്ങളെല്ലാം കറക്റ്റായിട്ട് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ട് ശ്രേഷ്ഠരായിട്ടുള്ള ശക്തരായിട്ടുള്ള അവിടെ സമ്മേളിച്ച എല്ലാ ഋഷിമാരെയും സ്വീകരിച്ച് എല്ലാവർക്കും സ്വാഗതം അരുളി. അപ്പൊ ഭീഷ്മദേവൻ ആരാന്ന് പറയണത്? അഷ്ടവസുക്കളിൽ വെച്ച് ഏറ്റവും മഹാനാണ് ഭീഷ്മദേവൻ. അഷ്ടവസുക്കളിലെ ഒരാളാണ് ഭീഷ്മദേവൻ. അപ്പൊ ഭീഷ്മദേവൻ എങ്ങനെയാണ് ഭൂമിയിൽ വന്നിട്ട് ജനിക്കേണ്ടി വന്നത് അറിയാവോ? അഷ്ടവസുക്കൾ എന്ന് പറഞ്ഞാല് അഷ്ടവസുക്കൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദക്ഷപുത്രിയായ വസുവിന്റെയും ധർമ്മദേവന്റെയും പുത്രന്മാരാണ് ഈ അഷ്ടവസുക്കൾ എന്ന് പറയുന്നത്. ഈ അഷ്ടവസുക്കള് ആരൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ധരൻ, ഭൂമിയെ പ്രതിനിധീകരിക്കുന്നതാണ് ധരൻ. അനലൻ അഗ്നിയെ പ്രതിനിധീകരിക്കുന്നു. അനിലൻ വായുവിനെ പ്രതിനിധീകരിക്കുന്നു. അപൻ ജലത്തെ പ്രതിനിധീകരിക്കുന്നത്. പ്രത്യുഷൻ പ്രഭാതത്തെ പ്രതിനിധീകരിക്കുന്നു. പിന്നെ അടുത്തത് പ്രഭാസൻ ആകാശത്തെ പ്രതിനിധീകരിക്കുന്നു. പിന്നെ സോമൻ ചന്ദ്രനെ പ്രതിനിധീകരിക്കുന്നത്. പിന്നെ ധ്രുവൻ നക്ഷത്ര രൂപത്തില് ഉള്ള ആകാശത്തെ പ്രതിനിധീകരിക്കുന്ന ധ്രുവൻ. ഇതാണ് അഷ്ടവസുക്കള്. ഇതില് പ്രഭാസൻ എന്ന് പറയുന്നത് അഷ്ടവസുക്കള് പ്രഭാസനാണ് മനുഷ്യനായിട്ട് അവതരിച്ചെന്നാണ് പറയുന്നത്. അതാണ് ഭീഷ്മരായിട്ട് അവതരിക്കുന്നത്. ഈ പ്രഭാസൻ അതായത് പ്രഭാസൻ ആരാണ്? പ്രഭാസൻ ആകാശത്തെ പ്രതിനിധീകരിക്കുന്ന പ്രഭാസനാണ് മനുഷ്യനായിട്ട് അവതരിച്ചതെന്നാണ് പറയുന്നത്. ഇപ്പൊ വസിഷ്ഠ മഹർഷിയുടെ ശാപ നിമിത്തമാണ് ഭൂമിയിലേക്ക് ജനിക്കേണ്ടി വരുന്നത്. ഈ അഷ്ടവസുക്കള്
ഭൂമിയിലേക്ക് ജനിക്കേണ്ടി വരാണ്. ഇവർക്ക് 8 പേർക്കും എന്ത് കിട്ടാണ്? ശാപം കിട്ടാണ്. ആ ശാപത്തിന്റെ ഫലമായിട്ടാണ് ഭൂമിയിൽ വരുന്നത്, ഈ 8 പേരും ഭൂമിയിൽ വരുന്നത്. ഗംഗാദേവിയുടെ പുത്രന്മാരായിട്ടാണ് ഇവര് ജനിച്ചത്. ഇതിൽ ആദ്യത്തെ 7 പേർക്കും എന്ത് സംഭവിച്ചു? പെട്ടെന്ന് തന്നെ ശാപമോക്ഷം കിട്ടി, തിരികെ കൊണ്ടുപോയി. പക്ഷെ 8ാമത്തെ പുത്രനായിരുന്ന പ്രഭാസൻ, അതാണ് ഭീഷ്മര് ഭൂമിയില് ജീവിച്ചത്. അതിനെ കുറിച്ച് ഇനി പറയണെങ്കിൽ നമുക്ക് പറയാം, ലാസ്റ്റ് പറയാം കുറച്ചൊന്നും കൂടി. അപ്പൊ 8 പേര് ഇവരാണ് 8 പേര്. അതില് പ്രഭാസനാണ് ആര്? ഭീഷ്മദേവൻ. സ്ഥലകാലങ്ങൾ അനുസരിച്ച് ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സ്ഥലകാലങ്ങൾ അനുസരിച്ച് ധാർമ്മിക തത്വങ്ങൾ എപ്രകാരം അനുയോജ്യമായി തിട്ടപ്പെടുത്തണമെന്ന് വിദഗ്ധ ധർമാത്മാക്കൾക്ക് നല്ലവണ്ണം അറിയാം. ലോകത്തിലെ എല്ലാ മഹാ ആചാര്യന്മാർ അല്ലെങ്കിൽ ധാർമ്മിക പ്രചാരകർ അല്ലെങ്കിൽ പരിഷ്കർത്താക്കളും സ്ഥലകാലങ്ങൾക്ക് അനുസൃതമായി ധാർമ്മിക തത്വങ്ങൾ ക്രമീകരിച്ച് അവരുടെ ദൗത്യം നിർവഹിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തമായ പരിസ്ഥിതികളും കാലാവസ്ഥകളുമാണുള്ളത്. അതിനാൽ ഭഗവത് സന്ദേശ പ്രചാരണം എന്ന തന്റെ കർത്തവ്യം നിർവഹിക്കണമെങ്കിൽ സ്ഥലകാലങ്ങൾക്കനുസരിച്ച് കാര്യങ്ങളെ ക്രമീകരിക്കുന്നതിൽ ഒരാൾ വിദഗ്ധനായിരിക്കണം. ഇത്തരത്തിലുള്ള ഭക്തിയുടെ സേവന നിഷ്ഠ പ്രചരിപ്പിക്കുന്ന 12 പ്രമാണികരായ മഹാജനങ്ങളിൽ ഒരാളാണ് ഭീഷ്മദേവൻ. അപ്പൊ ഭീഷ്മദേവൻ അഷ്ടവസുക്കളിലും ഒരാളാണ്, 12 മഹാജനങ്ങളിലും ഒരാളാണ് ആര്? ഭീഷ്മദേവൻ. 12 മഹാജനങ്ങൾ ആരൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ടാവും നമ്മള്. ഹരേ കൃഷ്ണ. ലാസ്റ്റ് പറയാം. ഹരേ കൃഷ്ണ. ആകയാൽ തന്റെ മരണശയ്യയ്ക്ക് സമീപം ഒത്തുചേർന്ന് പ്രപഞ്ചത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള എല്ലാ ശക്തരായ ഋഷിമാരെയും അദ്ദേഹത്തിന് സ്വീകരിച്ച് സ്വാഗതം അരുളാൻ കഴിഞ്ഞു. ഭവനത്തിലോ സാധാരണ ആരോഗ്യാവസ്ഥയിലോ അല്ലാതിരുന്നതിനാൽ അപ്പോൾ അദ്ദേഹത്തിന് ശാരീരികമായി അവരെ സ്വീകരിച്ച് സ്വാഗതം അരുളാൻ തീർച്ചയായും സാധ്യമല്ലായിരുന്നു. എന്നാൽ ആരോഗ്യമുള്ള മനസ്സിന്റെ പ്രവർത്തനങ്ങളാൽ തികച്ചും സ്വസ്ഥനായിരുന്നതിനാൽ ഹൃദയംഗമമായ ആംഗ്യങ്ങളോടെ മധുരവചനങ്ങൾ സംസാരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അപ്രകാരം എല്ലാവരും ഉചിതമാംവിധം സ്വീകരിക്കപ്പെടുകയും ചെയ്തു. ശാരീരിക പ്രവർത്തനം, മനസ്സ്, വാക്ക് എന്നിവയാൽ ഒരാൾക്ക് സ്വകർത്തവ്യം നിർവഹിക്കാം. ഇവയെ അനുയോജ്യമായ സ്ഥലത്ത് എപ്രകാരം വിനിയോഗിക്കണമെന്ന് അദ്ദേഹത്തിന് ശരിക്കും അറിയാം. ആകയാൽ ശാരീരികമായി സ്വാസ്ഥ്യമല്ലെങ്കിലും അവരെ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് യാതൊരു വിഷമവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഭീഷ്മരെ കുറിച്ച് പറഞ്ഞെന്താണ്? സ്ഥലകാലങ്ങൾക്കനുസരിച്ച് ധാർമ്മിക തത്വങ്ങൾ എപ്രകാരം അനുയോജ്യമായ രീതിയിൽ തിട്ടപ്പെടുത്തി ഉപയോഗിക്കണമെന്ന് ആർക്കറിയാം? ശ്രീ ഭീഷ്മർക്ക് അറിയാമായിരുന്നു. അപ്പൊ ലോകത്തിലെ എല്ലാ മഹാചാര്യന്മാരും ധാർമ്മിക പ്രചാരകർ അല്ലെങ്കിൽ പരിഷ്കർത്താക്കളും സ്ഥലകാലത്തിനനുസൃതമായിട്ട് എന്ത് ചെയ്യും? അവരുടെ ദൗത്യം നിർവഹിച്ചു പോരുന്നവരാണ് എല്ലാവരും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തമായ പരിസ്ഥിതികളും കാലാവസ്ഥകളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഭഗവത് സന്ദേശ പ്രചാരണം തന്റെ കർത്തവ്യം നിർവഹിക്കണമെങ്കിൽ സ്ഥലകാലങ്ങൾക്കനുസരിച്ച് കാര്യങ്ങളെ ക്രമീകരിക്കപ്പെടുത്തണം. അതില് വിദഗ്ധനായിരിക്കണം ഒരാള്. ഇത്തരത്തിലുള്ള ഭക്തിയുടെ സേവന നിഷ്ഠ പ്രചരിപ്പിക്കുന്ന 12 പ്രാമാണികരായ മഹാജനങ്ങളിൽ ഒരാളാണ് ഭീഷ്മദേവൻ. അതുകൊണ്ട് തന്നെ മരണശയ്യയ്ക്ക് സമീപം ഒത്തുചേർന്ന പ്രപഞ്ചത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള എല്ലാ ഋഷിമാരെയും അദ്ദേഹത്തിന് സ്വീകരിച്ച് സ്വാഗതമരുളാനായിട്ട് സാധിച്ചു. അപ്പൊ ഭവനത്തിലോ സാധാരണ ആരോഗ്യാവസ്ഥയിലോ അല്ലാതിരുന്നതിനാൽ അദ്ദേഹം ശാരീരികമായിട്ട് അവരെ സ്വീകരിക്കാനായിട്ട് സ്വാഗതം അരുളാൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. പക്ഷെ ആരോഗ്യമുള്ള മനസ്സ് അദ്ദേഹത്തിനുള്ളത് കൊണ്ട് തന്നെ ഹൃദയംഗമമായിട്ടുള്ള ആംഗ്യങ്ങളോടെ മധുരവചനങ്ങൾ സംസാരിച്ചുകൊണ്ട് അദ്ദേഹം എല്ലാവരെയും ഉചിതമാംവിധം അവരൊക്കെ സ്വീകരിച്ചു. ശാരീരിക പ്രവർത്തനം, മനസ്സ്, വാക്ക് എന്നിവ കൊണ്ട് അദ്ദേഹത്തിന്റെ കർത്തവ്യം നിർവഹിച്ചു. അപ്പൊ അനുയോജ്യമായ സ്ഥലത്ത് എപ്രകാരം വിനിയോഗിക്കണം എന്നുള്ളത് അദ്ദേഹത്തിന് ശരിയായിട്ട് അറിയാം. അതുകൊണ്ടാണ് ശാരീരികമായിട്ട് സ്വാസ്ഥ്യമല്ലെങ്കിലും അദ്ദേഹം അവരെ സ്വീകരിക്കാനായിട്ട് അദ്ദേഹത്തിന് യാതൊരു വിഷമവും ഉണ്ടായിരുന്നില്ല. ശ്ലോകം 10. കൃഷ്ണം ച തത്പ്രഭാവജ്ഞ ആസിനം ജഗദീശ്വരം ഹൃദിസ്ഥം പൂജയാമാസം മായയോപാത്ത വിഗ്രഹം. കൃഷ്ണം ച തത്പ്രഭാവജ്ഞ ആസിനം ജഗദീശ്വരം ഹൃദിസ്ഥം പൂജയാമാസ മായയോപാത്ത വിഗ്രഹം.
ചൊല്ലിക്കോളൂ. ശാന്തീനം ജഗദീശ്വരം പ്രഭാവശ്ച ആസീനം ജഗദീശ്വരം വിഗ്രഹം വ്യത്യസ്താം പൂജയാമാനസ മായയോപാത്മവിഗ്രഹം ഹരേ കൃഷ്ണ പൂജയാമാസ മായയോപാതവിഗ്രഹം ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണം ശ്രീകൃഷ്ണ ഭഗവാൻ. ച തത് ഭഗവാന്റെ പ്രഭവജ്ഞ മഹാത്മ്യങ്ങൾ അറിയുന്നവൻ ഭീഷ്മർ. ആസിനം ആസനസ്ഥനായ. ജഗത് ജഗതീശ്വരം പ്രപഞ്ചത്തിന്റെ ഈശ്വരൻ. ഹൃദിസ്ഥം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന. പൂജയാമാസ ആരാധിച്ചു. മായയ അന്തരംഗ ശക്തിയാൽ. ഉപാത്ത പ്രകടമായ. വിഗ്രഹം ഒരു രൂപം. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീകൃഷ്ണ ഭഗവാൻ സർവരുടെയും ഹൃദയത്തിൽ നിവസിക്കുന്നുണ്ടെങ്കിലും സ്വന്തം അന്തരംഗ ശക്തിയാൽ അദ്ദേഹം തന്റെ അതീന്ദ്രിയ രൂപം പ്രകടമാക്കുന്നു. അതേ ഭഗവാൻ ഭീഷ്മദേവന്റെ സമക്ഷം ഉപവിഷ്ടനാവുകയും ഭീഷ്മദേവന് ഭഗവത് മഹാത്മ്യങ്ങൾ അറിയാവുന്നതിനാൽ അദ്ദേഹം ഭഗവാനെ യഥോചിതം ആരാധിക്കുകയും ചെയ്തു. ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാൻ ശ്രീകൃഷ്ണൻ എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നുണ്ടെങ്കിലും സ്വന്തം അന്തരംഗ ശക്തിയിൽ അദ്ദേഹം തന്റെ അതീന്ദ്രിയ രൂപം പ്രകടമാക്കുന്നു. അതേ ഭഗവാൻ തന്നെ ഭീഷ്മദേവരുടെ പക്ഷം ഉപവിഷ്ടനായി. ഭീഷ്മദേവൻ എങ്ങനെയാണ് ഭഗവാന്റെ മഹാത്മ്യങ്ങളൊക്കെ അറിയുന്നത് കൊണ്ട് തന്നെ ഭഗവാനെ യഥോചിതം ഉചിതമായ രീതിയിൽ ആരാധിക്കുകയും ചെയ്തു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഏകകാലത്ത് എല്ലായിടങ്ങളിലും സാന്നിധ്യം അരളിക്കൊണ്ട് ഭഗവാൻ തന്റെ സർവശക്തി പ്രദർശിപ്പിക്കുന്നു. അപ്പൊ എല്ലാ സ്ഥലത്തും ഒരുപോലെ ഭഗവാന്റെ സാന്നിധ്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ സർവശക്തി ഭഗവാൻ പ്രദർശിപ്പിക്കുകയാണ്. തന്റെ നിത്യധാമമായ ഗോലോക വൃന്ദാവനത്തിൽ സദാ സന്നിഹിതനായിരുന്നുവെങ്കിൽ തന്നെയും അദ്ദേഹം ഏവരുടെയും ഹൃദയത്തിലും അദൃശ്യമായ ഓരോ അണുവിൽ പോലും സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഗോലോക വൃന്ദാവനത്തിൽ സദാ സന്നിഹിതനാണ് ഭഗവാൻ. എന്നിരുന്നാൽ പോലും അദ്ദേഹം എല്ലാവരുടെയും ഹൃദയത്തിൽ അദൃശ്യമായ ഓരോ അണുവില് പോലും അദ്ദേഹം സ്ഥിതി ചെയ്യുന്നുണ്ട്. തന്റെ അനശ്വരമായ അതീന്ദ്രിയ രൂപം ഭൗതിക ലോകത്തിൽ പ്രകടമാക്കുമ്പോൾ അത് അദ്ദേഹം സാധ്യമാക്കുന്നത് സ്വന്തം അന്തരംഗ ശക്തിയിലൂടെയാണ്. അപ്പൊ ഭഗവാന്റെ അദൃശ്യമായിട്ടുള്ള രൂപം, അനശ്വരമായിട്ടുള്ള അതീന്ദ്രിയ രൂപം ഭൗതിക ലോകത്തിൽ പ്രകടമാക്കുമ്പോൾ അത് എങ്ങനെ അദ്ദേഹം സാധ്യമാക്കുന്നത്? അന്തരംഗ ശക്തിയിലൂടെയാണിത് സാധ്യമാക്കുന്നത്. ബഹിരംഗ ശക്തി അഥവാ ഭൗതിക ശക്തിക്ക് അദ്ദേഹത്തിന്റെ അനശ്വര രൂപമായി യാതൊരു ബന്ധവുമില്ല. അപ്പൊ ബഹിരംഗ ശക്തിക്ക് ഭഗവാന്റെ അനശ്വരമായിട്ടുള്ള രൂപമായിട്ട് ബന്ധമില്ല. ഭഗവാനെ അനുയോജ്യമായ രീതിയിൽ ആരാധിച്ച ശ്രീ ഭീഷ്മദേവന് ഈ സർവ്വസത്യങ്ങളും അറിയാവുന്നതാണ്. അപ്പൊ ഭീഷ്മദേവന് ഭഗവാനെ കുറിച്ചുള്ള സർവ്വസത്യങ്ങളും ഭീഷ്മദേവൻ അറിയാവുന്നതാണ്. ഭഗവാന്റെ ബഹിരംഗ ശക്തിക്ക് എങ്ങനെയാ പറഞ്ഞത്? ഭഗവാന്റെ അനശ്വരമായിട്ടുള്ള രൂപമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് എല്ലാം ആരുടെ നിയന്ത്രണത്തിലാണ് വരുന്നത്? ആരാണ്? അന്തരംഗ ശക്തിയിലൂടെയാണ് ഭഗവാൻ അതെല്ലാം സാധ്യമാക്കുന്നത്. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലൂടെയാണ് അതെല്ലാം ഭഗവാൻ സാധ്യമാക്കുന്നത്. അതീന്ദ്രിയ രൂപം ഭൗതിക ലോകത്തിൽ പ്രകടമാക്കുന്നത് അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയിലൂടെയാണെന്ന് പറയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ബോൽ. ഹരേ കൃഷ്ണ. അത് പറഞ്ഞുതരാം. അല്ലെങ്കിൽ പിന്നെ നമ്മള് അഷ്ടവസുക്കള് എഴുതിയോ എല്ലാവരും? അതൊന്നുകൂടെ പറയണം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഷ്ടവസുക്കള് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദക്ഷപുത്രിയായിട്ടുള്ള വസുവിന്റെയും ധർമ്മദേവന്റെയും പുത്രന്മാരാണ് ഈ അഷ്ടവസുക്കള്. വസുവിന്റെയും ധർമ്മദേവന്റെയും പുത്രന്മാരാണ് അഷ്ടവസുക്കള്. പ്രകൃതി ശക്തികളെ പ്രതിനിധീകരിക്കുന്നതാണ് ഇവർ. ഒന്ന് ധരൻ, അനലൻ, അനിലൻ, അപ്പൻ, അപ്പൻ, പ്രത്യുഷൻ, പ്രഭാസൻ, സോമൻ, ധ്രുവൻ.
ഇതിൽ ധരൻ ഭൂമിയെ പ്രതിനിധീകരിക്കുന്നു, ബ്രാക്കറ്റിൽ ഭൂമി എന്ന് എഴുതിയിട്ടുള്ളൂ. ധരൻ, അനലൻ അഗ്നി, അനിലൻ വായു, അപ്പൻ ജലം, പ്രത്യുഷൻ പ്രഭാതം, പ്രഭാസൻ ആകാശം, സോമൻ ചന്ദ്രൻ, ധ്രുവൻ നക്ഷത്ര രൂപത്തില് ആകാശത്തില്. അല്ല, പ്രത്യുഷൻ എന്താ മാതാജി? ഹരേ കൃഷ്ണ. പ്രത്യുഷൻ പ്രഭാതം. പ്രഭാതം അത് ആദ്യം തൊട്ടൊന്ന് പറയൂ. ധരൻ, ഭൂമി, ഒന്നുകൂടിയും പറയൂ. ഭൂമി, അഗ്നി, വായു, ജലം, പ്രഭാതം, ആകാശം. പ്രഭാതം ആകാശം, പിന്നെ ചന്ദ്രൻ. സോമൻ എന്ന് വെച്ചാൽ ചന്ദ്രൻ. മാതാജി ഒന്നുകൂടെ ഒന്ന് പറഞ്ഞിട്ട്. ഹരേ കൃഷ്ണ. അയ്യോ, ഓരോ പ്രാവശ്യം പറഞ്ഞോണ്ടിരിക്കുമ്പോ നിങ്ങൾക്ക് അടുത്തത് പറയാൻ നേരം ഉണ്ടാവില്ല കേട്ടോ. ഹരേ കൃഷ്ണ. 12 മഹാജനങ്ങളോട് പറയണം മാതാജി. അതാണ് ഞാൻ പറഞ്ഞത്, പറഞ്ഞു വരുമ്പോ നേരം ഉണ്ടാവുന്ന. ഇനി എഴുതാത്തവരൊന്ന് നോട്ട് ചെയ്താ റെക്കോർഡ് കണ്ടാ മതി. ഒന്നുകൂടി ഞാൻ വിളിച്ച് പറയാ. ധരൻ, അനലൻ, അനിലൻ, അപ്പൻ, പ്രത്യുഷൻ, പ്രഭാസൻ, സോമൻ, ധ്രുവൻ. 8 പേര്. അപ്പൊ ഇതില് ഭീഷ്മർ എന്താ പറയാ, ഇതില് ഭീഷ്മർ ആരായിരുന്നു? പ്രഭാസനായിരുന്നു ഭീഷ്മര്. കാരണം ഇവർക്ക് ശാപം കിട്ടിയതാണ്. വസിഷ്ഠ മഹർഷിയിലെ അഷ്ടവസുക്കള് ഭൂമിയിൽ ജനിച്ചത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കില്, അഷ്ടവസുക്കള് തങ്ങളുടെ ഭാര്യമാരോടൊപ്പം വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തില് സന്ദർശിച്ചപ്പോ അവിടെ മഹർഷിയുടെ പക്കല് നന്ദിനി എന്ന് പറഞ്ഞൊരു ദിവ്യ പശു ഉണ്ടായിരുന്നു. അപ്പൊ സർവ്വ ഐശ്വര്യങ്ങളും നൽകുന്ന ആ പശുവിനെ കണ്ടപ്പോള് പ്രഭാസന്, അതായത് ഭീഷ്മരുടെ അവതാരമാണ് അല്ലെ, പ്രഭാസന്റെ ഭാര്യയ്ക്ക് അത് വേണമെന്ന് ആഗ്രഹം വന്നു. അപ്പൊ ഭാര്യയുടെ വാശിക്ക് വഴങ്ങിയിട്ട് എന്ത് ചെയ്തു? പ്രഭാസൻ മറ്റുള്ള വസുക്കളുടെ സഹായത്തോടെ ആ നന്ദിനിയെ മോഷ്ടിച്ചു. അപ്പൊ പശുവിനെ മോഷ്ടിച്ച് ഇവർ അറിഞ്ഞപ്പോ വസിഷ്ഠ മഹർഷി കുപിതനായിട്ട് എന്ത് ചെയ്തു? ഇവരെ മനുഷ്യനായിട്ട് ഭൂമിയിൽ ജനിക്കട്ടെ എന്ന് പറഞ്ഞു ശാപം കൊടുത്തു. അങ്ങനെ അവരെന്ത് ചെയ്തു? അവരാകെ പേടിച്ച് ഭയന്നിട്ട് മാപ്പ് ചോദിച്ചു. മാപ്പ് ചോദിച്ചപ്പോ ശാപത്തിന് ഒരു അളവ് കൊടുത്തത്, സഹായിച്ചവർക്ക് ഭൂമിയിൽ ജനിച്ച് ഉടനെ തന്നെ ശാപമോക്ഷം നേടിയിട്ട് തിരിച്ചു വരാം. പക്ഷെ അത് മുൻകൈ എടുത്ത പ്രഭാസൻ എന്ത് ചെയ്യേണ്ടി വരും? ദീർഘകാലം ഭൂമിയിൽ വസിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ ഗംഗാദേവിയുടെ മക്കളായിട്ട് ജനിക്കുന്നതും. ജനിക്കുമ്പോ തന്നെ ഗംഗാദേവി എന്താ ചെയ്യുന്നത്? ഇവരൊക്കെ വിവാഹം കഴിച്ച് ഗംഗാദേവി ഓരോരുത്തരെയും ഒഴുക്കി വിടല്ല ചെയ്യുന്നത്. പക്ഷെ ഗംഗാദേവി ഒരു നിബന്ധന വെച്ചു, ഞാൻ ചെയ്യുന്നതിനെ കുറിച്ച് ചോദിക്കാൻ പാടില്ല എന്നല്ലേ. അങ്ങനെ 8ാമത്തെ പുത്രൻ ജനിച്ചപ്പോഴാണ് ഗംഗാദേവിയുടെ ശന്തനു മഹാരാജാവ് ചോദിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണേ? അങ്ങനെ തന്നെ ആ കുട്ടിയെയും കൊണ്ട് അപ്രത്യക്ഷമാണ് ചെയ്യുന്നത്. പിന്നെ അതാണ് ആര്? ഭീഷ്മര്. അത് നമുക്ക് അറിയാവുന്ന കാര്യമായിരിക്കില്ല എല്ലാവർക്കും. അങ്ങനെ എന്താ ചെയ്യുന്നത്? പിന്നെ ഭീഷ്മര് വലുതായിട്ടാണ് പിന്നെ ശന്തനു മഹാരാജാവിന് തിരിച്ചു കൊടുക്കുന്നതും. അങ്ങനെയല്ലേ പറഞ്ഞത്? സ്വന്തം മക്കളെ ക്രൂരമായിട്ട് കൊല്ലുന്നു എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ ഗംഗാദേവി കുഞ്ഞായിട്ട് മറഞ്ഞു. പിന്നെ ആയത്തന കലകളും ഒക്കെ പഠിപ്പിച്ച ശേഷം ശന്തനു മഹാരാജാവിനെ തിരിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹമാണ് ആര്? ഭീഷ്മരായിട്ട് അറിയപ്പെടുന്നത്. അങ്ങനെയാണ് ഭീഷ്മരായിട്ട് ജനിക്കുന്നത്. പിന്നെ ഭീഷ്മര് ഇതേപോലെ തന്നെ ആര് കൂടിയാണെന്ന് പറഞ്ഞു? മഹാജനങ്ങളിൽ ഒരാൾ കൂടിയാണെന്ന് പറഞ്ഞു അല്ലെ ഭീഷ്മര്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ പരമഭക്തനാണ്, ധർമ്മം എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തവനാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇതില് പറയുന്നത്. അപ്പൊ 12 മഹാജനങ്ങള് ബ്രഹ്മാവ്, നാരദൻ, ശിവൻ, കുമാരന്മാർ, കപില മഹർഷി. ഹരേ കൃഷ്ണ മാതാജി, മിനിറ്റ്. ഹരേ കൃഷ്ണ. ബ്രഹ്മാവ്, നാരദൻ, ശിവൻ, 4 കുമാരന്മാര്, കപിലമുനി, മനു, പ്രഹ്ലാദൻ, ജനകൻ, ഭീഷ്മർ, മഹാബലി ചക്രവർത്തി, സുഖദേവ ഗോസ്വാമി, യമരാജാവ്. പിന്നെ യമരാജാവ്, യമധർമ്മൻ. ഇതാണ് 12 മഹാജനങ്ങള്. ഭഗവത്ഗീതയിലുണ്ട്, ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, ശ്ലോകത്തില്. ഹരേ കൃഷ്ണ മാതാജി, സോറി, ജനകൻ കഴിഞ്ഞിട്ടാ. ഹരേ കൃഷ്ണ. ഞാൻ ഒരു പ്രാവശ്യം കൂടി പറയാ, ഇനി എഴുതേണ്ടവരൊക്കെ വേഗം എഴുതിക്കോളൂ കേട്ടാ. ഹരേ കൃഷ്ണ. ബ്രഹ്മാവ്, നാരദൻ, ശിവൻ, 4 കുമാരന്മാര്, കപില മഹർഷി, മനു, പ്രഹ്ലാദൻ, ജനക മഹാരാജാവ്, ഭീഷ്മർ, മഹാബലി ചക്രവർത്തി, ശുക മഹർഷി, യമധർമ്മൻ.
ഭീഷ്മർ എന്തുകൊണ്ടാണ് ഈ മഹാജനത്തിൽ വന്നതെന്ന് വെച്ചാല് അദ്ദേഹത്തിന്റെ അറിവ് കൊണ്ടും യുദ്ധത്തിന്റെ നൈപുണ്യം കൊണ്ടല്ല, അതികഠിനമായിട്ടുള്ള സാഹചര്യത്തിലും അദ്ദേഹം പുലർത്തിയ ധർമ്മനിഷ്ഠ, അതാണ് പിന്നെ ഭഗവാനോടുള്ള ഭക്തി, അതാണ് അദ്ദേഹത്തെ മഹാജനമാക്കിയിട്ട് എടുക്കാനായിട്ട് കാരണം. ഇതില് കൊടുക്കുന്ന ഭീഷ്മരോട് ശരിക്കും ആരാണ് യുധിഷ്ഠിരൻ 6 ചോദ്യം, സമയം എന്തായി 6:25 അല്ലെ, 6 ചോദ്യങ്ങളാണ് ഇവിടെ ഭീഷ്മരുടെ അടുത്ത് യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നത്. 6 ചോദ്യത്തിനും കൂടിയിട്ട് ഒരു ഉത്തരാണ് ആര് കൊടുക്കുന്നത്? ഭീഷ്മർ കൊടുക്കുന്നത്. ആ ഉത്തരാണ് നമ്മുടെ വിഷ്ണു സഹസ്രനാമം. അതായത് 6 ചോദ്യങ്ങള് യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്ന 6 ചോദ്യങ്ങള്. ഒന്ന്, ലോകത്തിലെ ഒരേ ഒരു ദൈവം ആരാണ്? ഒന്നാമത്തത്, ലോകത്തിലെ ഒരേ ഒരു ദൈവം ആരാണ്? രണ്ടാമത്തത്, മനുഷ്യന്റെ പരമമായ ലക്ഷ്യം എന്താണ്? ആരെ സ്തുതിച്ചാലാണ് മനുഷ്യന് ഐശ്വര്യം ലഭിക്കുന്നത്? ആരെ ആരാധിച്ചാലാണ് പാപങ്ങൾ നശിക്കുന്നത്? എല്ലാ ധർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ധർമ്മം ഏതാണ്? ഹരേ കൃഷ്ണ. ഇതെന്താ പറയുക? എല്ലാ ധർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ധർമ്മം ഏതാണ്? സംസാര സാഗരത്തിൽ നിന്ന് മുക്തി നേടാൻ എന്ത് ജപിക്കണം? അപ്പൊ ഇതില് ഒന്നാമത്തത്, ലോകത്തിലെ ഒരേ ഒരു ദൈവം, മനുഷ്യന്റെ പരമമായ ലക്ഷ്യം, ആരെ സ്തുതിച്ചാലാണ് ഐശ്വര്യം ലഭിക്കുന്നത്, ആരെ ആരാധിച്ചാലാണ് പാപം നശിക്കുന്നത്, എല്ലാ ധർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ധർമ്മം, സംസാര സാഗരത്തിൽ നിന്ന്, ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തി നേടാൻ എന്ത് ചെയ്യണം? അപ്പൊ ഈ 6 ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരം കൊടുത്തത് ഭഗവാന്റെ നാമം ജപിക്കാന്നുള്ളതാണ്. ഭഗവാന്റെ നാമം ജപിക്കാനായിട്ടാണ് പറഞ്ഞത്. അങ്ങനെ ഭഗവാന്റെ 1000 നാമങ്ങൾ ചൊല്ലിക്കൊടുത്തു. അതാണ് വിഷ്ണു സഹസ്രനാമം ആയിട്ട് വരുന്നത്. ഹരേ കൃഷ്ണ മാതാജി, ഇത് യുധിഷ്ഠിരൻ വന്നിട്ട് ഭീഷ്മരോട് ചോദിക്കുന്നതാണല്ലേ? അതെ, ഭീഷ്മരോട് ചോദിക്കുന്നതാണ്. അതായത് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നില്ലേ, എന്താണ് യുധിഷ്ഠിരനെ മനസ്സെപ്പോഴും വ്യാകുലപ്പെട്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ ആർക്കും സാധിച്ചില്ല. കാരണം ഭഗവാൻ ഇച്ഛിച്ചത് എന്താണ്? ഭീഷ്മരെ കൊണ്ട് ഉപദേശം കൊടുക്കാന്നുള്ള പ്രകാരമാണ് അർജുനന് ഭഗവാൻ ഉപദേശം കൊടുത്തത്. അതേപോലെ യുധിഷ്ഠിരന് ഭീഷ്മദേവൻ ഉപദേശം കൊടുക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. കാരണം ഭീഷ്മർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ ഭക്തൻ മാത്രമല്ല, അത്രയും ധാർമ്മികമായ തത്വങ്ങളുടെ അറിവ് ഉള്ള വ്യക്തിയും കൂടിയാണ്. ആ അറിവ് മറിഞ്ഞു കൊടുക്കാനായിട്ട്, അതിനേക്കാളും അറിവുള്ളവരുണ്ടാകാം, പക്ഷെ ഭീഷ്മരെ കൊണ്ട് അത് പറയിക്കണം എന്നുള്ളത് ഭഗവാന്റെ ഇച്ഛയായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അത് ചെയ്യുന്നത്. ഇതിൽ പറയുന്നുണ്ട്, ഈ അധ്യായത്തിൽ വരുന്നുണ്ട് തോന്നുന്നു. ഹരേ കൃഷ്ണ. മാതാജി, ഭാഗവത എഴുതിയത് ഗണപതി ഭഗവാനാണ്.